മൂടിക്കെട്ടിയ മാനം ഓട്ടിറമ്പിലൂടെ ഓർമ്മപ്പെയ്ത്തായി അരിച്ചിറങ്ങിയപ്പോൾ ചുരമിറങ്ങിയ കാറ്റ് ചിരിതൂകി വന്ന് പുറകിൽ നിന്നും കണ്ണു പൊത്തുമ്പോൾ ഞൊടിയിടയ്ക്കുള്ള വിടവ് പോലുമില്ലാതെ ഞാൻ എത്ര വേഗമാണ് ഇന്നലകളിലേക്ക് പാഞ്ഞത്. മഴ തോരാത്ത പഞ്ഞമാസത്തിൽ ആവി പറക്കുന്ന ചോറിൻ്റെ കൂടെ താളത്തണ്ടും ചെറുപയറും ചേർത്ത് വെച്ച കൂട്ടാൻ അന്ന് രുചിയില്ല എന്ന് പറഞ്ഞ് പിറുപിറുത്ത് തിന്ന നാവ് ഇന്ന് ഓർത്തോർത്ത് വായിൽ കപ്പലോടിക്കുന്നു. മുത്തിയമ്മ വയ്ക്കുന്ന കപ്പയ്ക്കപ്പുളിയുടെ മണവും അമ്മ തേങ്ങയിടാതെ വയ്ക്കുന്ന വെണ്ടയ്ക്കപ്പുളിയും വയറിന് വല്ലാണ്ട് വിശപ്പിലാക്കുന്നു. ഇപ്പോഴും ഈ മഴ ഇങ്ങനെ നിർത്താണ്ട് പെയ്യുന്നു. മണ്ണെണ്ണ വിളക്കിൻ്റെ വെട്ടത്തിൽ ഏട്ടൻ ചൊല്ലി പഠിക്കുന്ന തിങ്കളും താരങ്ങളും തോവെള്ളിക്കതിർ ചിഹ്നമെന്ന കവിത നാവിൻ തുമ്പിൽ തത്തിക്കളിക്കുന്നു. ഉമ്മറത്തിണ്ണയിലിരുന്ന് പഠിക്കുമ്പോഴും കണ്ണുകൾ അച്ഛൻ വരുന്നത് നോക്കി വഴിവയ്ക്കൽ കാത്തു നിൽക്കുന്നുണ്ടാകും. അച്ഛൻ്റെ കയ്യിൽ ഒരു പൊതി കാണുമ്പോൾ അത് ആറുഏട്ടൻ്റെ കടയിലെ പൊറോട്ടയും കുറുമക്കറിയുമായിരിക്കണേന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. അതിൻ്റെ രുചി ഇന്ന് നാവിലുണ്ടേ. ഈ മഴ നിർത്താതെ പെയ്യണു. സുനിതമായി പാലക്കാട്ട് സംഗീത ക്ലാസ്സിന് പോയി വരുമ്പോൾ കൊണ്ടുവരുന്ന പൊതിയിൽ നിന്നുമാണ് ആദ്യമായിട്ട് കട്ട്ലറ്റ് കഴിക്കുന്നത്. അന്നും ഇതേ മഴ തന്നെയായിരുന്നു. രഞ്ജിനി ചേച്ചിക്ക് ഇഷ്ടമുള്ള തേങ്ങാവരുപ്പി തങ്കവേലുവണ്ണൻ്റെ കടയിൽ നിന്നും സ്കൂൾ വിട്ടു വരുമ്പോൾ എത്രയോ തവണ വാങ്ങിയിട്ടുണ്ട്. ഇന്ന് അതൊക്കെ ഉണ്ടോ ആവോ. മഴ വീണ്ടും ശക്തമായി തുടരുന്നു. ഋതുമതിയായപ്പോൾ മാമൻ വാങ്ങിത്തന്ന വയലറ്റ് നിറമുള്ള പട്ടുപാവാടയും ആദ്യമായി അടിച്ച സ്പ്രേയുടെ മണവും മൂക്കിൻ തുമ്പിലേക്ക് തുളച്ചു കയറുന്നു. ചെറിയച്ഛൻ തന്ന കാപ്പിപ്പൊടി നിറമുള്ള ലാച്ച വലിയ ഇഷ്ടമായിരുന്നു. മഴ പെയ്ത്ത് തകൃതിയാകുന്നു. വിഷു ഓർമ്മയിൽ ഭാസ്കരേട്ടൻ്റെ കൈനീട്ടം മറക്കാനാവില്ല. ആര് തന്നില്ലെങ്കിലും ഭാസ്കരേട്ടൻ്റെ കൈനീട്ടം ഉറപ്പുള്ളതാണ്. കൈനീട്ടം കൂട്ടിവെച്ച് വേലയ്ക്ക് വളയും മാലയും വാങ്ങാൻ എണ്ണി എണ്ണി കാത്തിരിക്കും. ഓർമ്മപ്പെയ്ത്ത് ശക്തിയായി തുടരുന്നു. കുടുംബദൈവങ്ങളുടെ പൂജയ്ക്ക് വല്യമുത്തിയുടെ വരാന്തയിൽ ഞങ്ങൾ എത്ര പേർ തിങ്ങി ഞെരുങ്ങിയിരുന്ന് ഓർമ്മകളുണ്ടിട്ടുണ്ട്. നേരം പുലരുവോളം എത്ര പാട്ടുകളാണ് നാം മൂളിയിരുന്നത്. എൻ്റെ മഴയെ നീ ഇങ്ങനെ നിർത്താതെ പെയ്യ്. പാടത്തെ കിണറിൽ നിന്നും വെള്ളം കോരുമ്പോൾ കഴായി കടക്കാൻ പറ്റാതെ തലയിൽ വച്ച് എത്ര കുടങ്ങൾ വീണുടഞ്ഞു. വറ്റി വരണ്ട കാലത്തിൻ്റെ ഓർമ്മയുടെ അടയാളമായി കുടം വച്ച് തഴമ്പിച്ച ഇടുപ്പിലെ പാടുകൾ തടവി നോക്കുന്നു ഞാൻ, വെറുതെ ഒരു രസത്തിന്. നോവുമഴ പെയ്യട്ടെ അല്ലേ ഇങ്ങനെ. പത്തായപ്പുരയുടെ കൽപ്പടവുകളിൽ ഞാവൽപ്പഴം വീഴുമ്പോൾ ഞാനും അവളും പെറുക്കി തിന്ന് നാവിൻ്റെ നിറവ്യത്യാസങ്ങളിൽ വിസ്മയിച്ചിരിക്കും. അവളാണ് എൻ്റെ കൂടെ ഒട്ടിച്ചേർന്ന് ഏറെ കാലം കൂടെ ഉണ്ടായിരുന്നത്. ഒരിക്കൽ എന്തോ കാരണം കൊണ്ട് കുറച്ച് ദിവസം പിണങ്ങി നടന്നെങ്കിലും കുഞ്ഞുനാൾ മുതൽ 2 ദിക്കിലേക്ക് പറിച്ചു നടും വരെ കൂടെ ഉണ്ടായിരുന്നവൾ. അവൾ എന്നും എൻ്റെ കണ്ണിലും നെഞ്ചിലും ഒരുപോലെ വിടർന്നു നിൽക്കുന്ന പ്രത്യുഷ പുഷ്പമാണ്. ഇതേ മഴ പണ്ട് കൂടെ നനഞ്ഞവളാണ്. സന്ധ്യമയങ്ങുമ്പോൾ അമ്പലങ്ങളിൽ പോയതും രാത്രിയിൽ കോലായിൻ്റെ അറ്റത്ത് നിന്ന് താഴെ കുളത്തിലേക്ക് നോക്കി തണുത്ത രാത്രികളെ പ്രണയിച്ചതും കവിത വിരിയിച്ചതും കനവ് പൊഴിച്ചതും ഓർമ്മയിലേക്ക് വന്നു. മഴയിരമ്പൽ കുറഞ്ഞു വരുന്നുണ്ടിപ്പോൾ. മനസ്സ് എവിടേക്കോ നിമിഷ നേരത്തിൽ പാഞ്ഞു. മടുപ്പ് തോന്നാത്ത ഓർമ്മകളിൽ ഞാനിങ്ങനെ ഇത്രയും നേരം ഒരു മഴ നനയും പോലെ എത്ര മനോഹരമായിരുന്നു. ആവി പറക്കുന്ന കട്ടൻ ചായ മുന്നിലേക്ക് നീട്ടി മകൾ എന്നെ ഇന്നിലേക്ക് പൊട്ടുന്നനെ കൊണ്ടിട്ടു. അപ്പോഴും മഴ തോർന്നിട്ടേയില്ല കേട്ടോ.